हेलो फ्रेंड्स, वेलकम टू एंट्री टेक्निकल यूट्यूब चैनल। नाम डिस्कस मशीन्स कंसेप्ट टॉपिक डिस्कस नाम मेजर नाते एसी मशीन्स नोकी इन ना डीसी मशीन नोक डीसी मशीन्स। अब डीसी मशीन्स मेजर रू मोटर रू मशीन कुछ पढ़ी डीसी मोटर अब डीसी जनरेटर। ओके, अब नमुक ईर सब डीसी मशीन जनरल कंसेप्ट अद क्यों पढ़ी क्यों नोकी। ओके, अगर क्वस्टन स्टार्ट। फस्ट क्वस्टन, ए डिवाइस विच कन्वर्ट्स इलेक्ट्रिकल एनर्जी इंटू मेकानिकल एनर्जी। सिंपल क्वस्टन इलेक्ट्रिकल एनर्जी मेकानिकल एनर्जी मार्द मशीन एपयदान अब मोटर मोटर इलेक्ट्रिकल एनर्जी ऐसी एनर्जी वो मेकानिकल एनर्जी वो अल अब मोटर जनरली संभव मोटर जनरली नाम कंडक्टर नमु वोल्टेज इंड्यूस अब ना ट्रांसफॉर्मर पढ़ी पर अब अवे रू फील्ड पर ईडर कंडक्टर नाम स्टेशनरी आकड़े मैग्नेटिक फील्डे कट्टे अब मैग्नेटिक फील्ड स्टेशनरी आकड़े कंडक्टर कट्टे अब ई कंडक्टर मैग्नेटिक फील्डि फ्लक्स कटिंग फिनोमिना को वर्क आलका जनरली डीसी मशीन। ओके, अब फ्लक्स कटिंग फिनोमिना इवेम अब कंडक्टर मैग्नेटिक फील्ड रिलेटीव मोशन एंतम क्रियेट अल अदाण बेसिक कंसेप्ट जनरली फैडेस लॉ ऑफ इलेक्ट्रोमैग्नेटिक इंडक्शन बेसिक प्रिंसीपल पशे इन कुरे व्यत अवेवे नमुक का वरू। ओके, अब नि मनसर क्यों डीसी मोटर आयु डीसी जनरेटर आयु कंसट्रक्षनली सें प्रिंसीपे मू कंसट्रक्षनली सें कंसट्रक्षन क्वस्टन वे अब कूड़ा कंसट्रक्ष क्यों अब जनरल आलोच नोर्तवस्टन धीचे डिवाइस विच कन्वर्ट्स मेकानिकल एनर्जी मेकानिकल एनर्जी इलेक्ट्रिकल एनर्जी मूल लेवल चौदह चोदी अतरम इट विल बी जनरेटर अल जनरेटर अब अदाणी आंसर वह अब ई जनरेटर शरी जनरेटर मुदलाय कंसेप्ट ना जनरली प्राइम मूवर नमुक आवश्यु। ओके, अब नमुक टर्बाइन अलग एंजीन प्राइम मूवर आवश्यु ना डीसी मोटर नमुक इलेक्ट्रिकल कंसेप्ट वर जनरली ई डीसी मशीन और बेसिक कंसेप्ट क्यों नोक अब पार्ट्स एवडे वाइंडिंग वरुद प्राइमरी नाम अब आज नमक जनरली आर्मेचर वाइंडिंग अब फील्ड वाइंडिंग आर्मेचर वाइंडिंग अब फील्ड वाइंडिंग अब फील्ड वाइंडिंग सिमिलरली आरु ना आर्मेचर वाइंडिंग अब इतना स्टेटर प्लेस रोटर प्लेस क्यों अब ओर्त आर्मेचर वाइंडिंग ना प्लेस डोन अलग इट ऑन द रोटर अब फील्ड वाइंडिंग स्टेटर उ क्लियर। अब ई फील्ड वाइंडिंग मेन पर्पस स्टेटर फील्ड वाइंडिंग मेन पर्पस टू प्रोड्यूस फ्लक्स अल टू प्रोड्यूस फ्लक्स फ्लक्स उद्देशिक मैग्नेटिक फील्ड अब मैग्नेटिक फील्ड एवं प्रोड्यूस स्टेटर प्रोड्यूस फील्ड वाइंडिंग मेन पर्पस इन स्टेटर प्लेस फील्ड वाइंडिंग कॉन्सेंट्रेटेड वाइंडिंग। ओके, कारण वाइंडिंग कॉन्सेंट्रेटेड अब कॉन्सेंट्रेटेड वाइंडिंग नामें विरुद्ध। ओके, अब अदावे मनसोटर नाम आर्मेचर वाइंडिंग वे स्टेटर वरुद जनरली वरुद पार्ट्स कुछ नाम अनलाइज स्टेटर वरुद पार्ट्स योक योक अलग ना जनरली फ्रेम नमुक स्टेटर ऐसा वाइंडिंग ऑलरेडी पर फील्ड वाइंडिंग स्टेटर अल ना इंटरपोलो पर क्यों अब इंटरपोल्स कॉम्पनसेटिंग वाइंडिंग इवर एवड़ा स्टेटर वरुद क्लियर। इन रोटर वरुद पार्ट्स रोटर वरुद पार्ट्स रोटर ना आर्मेचर वाइंडिंग वरुद अब आर्मेचर कोर अब आर्मेचर वाइंडिंग
then commutator അതുപോലെ തന്നെ ഷാഫ്റ്റ് മുതലായ ആളുകളൊക്കെ എവിടെയാണ് റോട്ടറിലാണ് ഓക്കെ ഇതിൻ്റെ പർപ്പസ് ഒക്കെ ഞാൻ പറയാം എന്നിരുന്നാലും നിങ്ങൾ ഇതിൻ്റെ ജനറൽ ഐഡിയ എന്ത് ചെയ്യുക അത് യൂസ് ചെയ്യുക കാരണം അതിൻ്റെ കൺസ്ട്രക്ഷൻ ആണല്ലേ കൺസ്ട്രക്ഷൻ രണ്ടും എന്താണ് കൺസ്ട്രക്ഷൻ രണ്ടും എന്താണ് സിമിലർ ആണ് ഓക്കെ സോ ആ ഒരു പോയിൻ്റ് നോട്ട് ചെയ്ത് വെക്കുക ബേസിക് കൺസെപ്റ്റുകൾ ക്ലിയർ ആക്കി പോവുക അടുത്ത ക്വസ്റ്റ്യൻ ഇൻ സ്മോൾ കപ്പാസിറ്റി ഡി സി മെഷീൻസ് ദ യോക്ക് ഈസ് മെയ്ഡ് അപ്പ് ഓഫ് ഓക്കെ സ്മോൾ കപ്പാസിറ്റി ഡി സി മെഷീനുകളിൽ യോക്ക് ഏതുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞത് ജനറലി പറഞ്ഞിട്ടുണ്ട് യോക്ക് എന്ന് പറയുന്നത് എന്താണ് ജനറലി നമ്മുടെ ഔട്ടർ ഫ്രെയിമാണ് അല്ലേ ഔട്ടർ ഫ്രെയിമിനെയാണ് നമ്മൾ യോക്ക് എന്ന് പറയുന്നത് യോക്കിൻ്റെ മെയിൻ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ മെക്കാനിക്കൽ സ്ട്രെങ്ത്ത് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഓക്കെ നിങ്ങളുടെ മെഷീനിന് മെക്കാനിക്കൽ സ്ട്രെങ്ത്ത് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് യോക്കിൻ്റെ പർപ്പസ് അതുപോലെ തന്നെ മാഗ്നറ്റിക് ഫ്ലക്സ് ക്യാരി ചെയ്യും അല്ലേ ഫീൽഡ് വൈൻഡിങ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഓൾസോ ക്യാരീസ് ദ മാഗ്നറ്റിക് ഫ്ലക്സ് പ്രൊഡ്യൂസ്ഡ് ബൈ ദ ഫീൽഡ് വൈൻഡിങ് ഫീൽഡ് വൈൻഡിങ് പ്രൊഡ്യൂസ് ചെയ്യുന്ന മാഗ്നറ്റിക് ഫ്ലക്സ് ക്യാരി ചെയ്യാൻ കഴിവുള്ള ആളുമാണ് അതുകൊണ്ട് എന്ത് യോക്ക് ഓക്കെ യോക്ക് എന്ത് മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ തന്നെ രണ്ടെണ്ണം ഉണ്ട് അതായത് യോക്ക് എന്ന് പറയുന്നത് രണ്ട് തരത്തിൽ നമുക്ക് പറയാം ദാറ്റ് മീൻസ് സ്മോൾ കപ്പാസിറ്റി അല്ലെങ്കിൽ സ്മോൾ മെഷീനുകൾക്കും ലാർജ് മെഷീനുകൾക്കും രണ്ട് ഡിഫറെൻ്റ് മെറ്റീരിയലുകളാണ് ഉപയോഗിക്കുന്നത് രണ്ടും ഒരുമിച്ച് പ്രോബ്ലത്തിൽ തരാറില്ല എന്നിരുന്നാലും ഓർത്ത് വയ്ക്കുക സ്മോൾ കപ്പാസിറ്റി അല്ലെങ്കിൽ സ്മോൾ മെഷീനുകളിൽ ഏതാണെന്ന് വെച്ചാൽ കാസ്റ്റ് അയേണും ഇനി ഈ ക്വസ്റ്റ്യൻ സ്മോളിന് പകരം ലാർജ് മെഷീനാണെന്ന് വിചാരിക്കുക ലാർജ് മെഷീനാണെങ്കിൽ അത് കാസ്റ്റ് സ്റ്റീൽ കൊണ്ടുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് ഓക്കെ ഏതാണ് കാസ്റ്റ് സ്റ്റീൽ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് അപ്പോൾ ഈ കാസ്റ്റ് സ്റ്റീൽ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന വേറെ രണ്ട് സംഭവം കൂടിയുണ്ട് അതാണ് പോൾ കോറും അതുപോലെ തന്നെ പോൾ ഷൂവും ഈ രണ്ട് മെറ്റീരിയലും ഏത് തന്നെയാണ് ഇതും രണ്ടും കാസ്റ്റ് സ്റ്റീൽ കൊണ്ട് തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയൽ ഇതിൽ പോൾ കോറിൻ്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഈ പോൾ കോറിനെയാണ് അല്ലെങ്കിൽ ഈ പോൾസിനെയാണ് നമ്മൾ ജനറലി യോക്കുമായിട്ട് അറ്റാച്ച് ചെയ്യുന്നത് അത് ബോൾട്ട് അല്ലെങ്കിൽ വൈൻഡിങ് വെൽഡിങ് ഉപയോഗിച്ച് എന്ത് ചെയ്യും അറ്റാച്ച് ചെയ്യും അപ്പോൾ ഈ പോൾസാണ് ജനറലി എന്ത് ചെയ്യുന്നത് ഫീൽഡ് വൈൻഡിങ് ക്യാരി ചെയ്യുന്ന പോൾസ് എന്നിട്ട് എന്ത് ചെയ്യും പോൾ ഷൂകളെ അത് എന്ത് ചെയ്യും ബോൾട്ട് ചെയ്ത് ഫാസ്റ്റിങ് ചെയ്ത് വെക്കും ഇനി പോൾ ഷൂവിൻ്റെ പ്രത്യേകത എന്താ പോൾ ഷൂവിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ദേ സപ്പോർട്ട് ദ ഫീൽഡ് കോയിൽ ഈ ഫീൽഡ് കോയിലുകളെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് ഈ പറയുന്ന പോൾ ഷൂ എന്ന് പറയുന്നത് അതുപോലെ തന്നെ ദേ സ്പ്രെഡ് ഔട്ട് മാഗ്നറ്റിക് ഫ്ലക്സ് ദേ സ്പ്രെഡ് ഔട്ട് ഫ്ലക്സ് ഇൻ എയർ ഗ്യാപ്പ് യൂണിഫോംലി യൂണിഫോംലി എയർ ഗ്യാപ്പ് സ്പ്രെഡ് ഔട്ട് ചെയ്യുന്ന ആളുമാണ് നിങ്ങളുടെ പോൾ ഷൂ എന്ന് പറയുന്നത് ക്ലിയർ ആയോ അതാണ് അവിടുത്തെ പർപ്പസ് ആയിട്ട് വരുന്നത് ഓക്കെ വേറെയും കുറേ ഓപ്ഷനുകളുണ്ട് അപ്പോൾ ഓപ്ഷനുകൾ ഞാൻ ഓരോന്നായിട്ട് പറയാം പിന്നെ അപ്പോൾ ഇതാണ് ഇതിൻ്റെ ജനറൽ പർപ്പസ് ഓക്കെ നിങ്ങൾക്കൊരു ജനറൽ ഒരു ഫിഗർ എന്ന് പറയുന്നത് ഇതാണ് ഇതാണ് ജനറലി ഒരു ഡി സി മെഷീൻ്റെ ഒരു ഫിഗർ അപ്പോൾ ഇവിടെ കുറേ പാർട്സ് ഉണ്ട് ഫീൽഡ് വൈൻഡിങ് ഉണ്ട് ഫീൽഡ് പോളുകളുണ്ട് ആർമേച്ചർ കോറുകളുണ്ട് അല്ലേ അപ്പോൾ ഇതൊക്കെ ഏത് മെറ്റീരിയൽ കൊണ്ടാണ് ഞാനിപ്പോൾ പറയാം അപ്പോൾ നമ്മൾ ഫീൽഡ് വൈൻഡിങ് ഈ ഫീൽഡ് വൈൻഡിങ് എന്ന് പറഞ്ഞാൽ ജനറലി ഏത് മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ചോദിക്കാറുണ്ട് ഫീൽഡ് വൈൻഡിങ് ജനറലി കോപ്പർ കൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ഉണ്ടാക്കുന്നത് ഓക്കെ ഫീൽഡ് വൈൻഡിങ് ജനറലി കോപ്പർ കൊണ്ടാണ് ഉണ്ടാക്കുന്നത് അത് ഓർത്ത് വയ്ക്കുക ഫീൽഡ് വൈൻഡിങ് ഈസ് മെയ്ഡ് ഓഫ് കോപ്പർ ഓക്കെ പിന്നെയുള്ള ഒരു അനാലിസിസ് എന്ന് വെച്ചാൽ നമ്മുടെ ഫീൽഡ് കോയിലുകളുണ്ടാവും ഈ ഫീൽഡ് കോയിലുകൾ നമ്മൾ ഓരോ പോളിൻ്റെ അക്രോസും വെച്ചിട്ടുണ്ടാവും അവരെ എനർജൈസ് ചെയ്യുന്ന ഓൾട്ടർനേറ്റ് നോർത്ത് ആൻഡ് സൗത്ത് പോൾസ് ആയിട്ടായിരിക്കും അപ്പോൾ നിങ്ങൾക്കറിയാം ഇനി അടുത്ത ആർമേച്ചർ കോറുണ്ട് ആർമേച്ചർ കോർ എന്ന് പറഞ്ഞാൽ എവിടെയാണുള്ളത് റോട്ടറിലാണുള്ളത് അവർ ജനറലി സിലിണ്ട്രിക്കൽ ഇൻ ഷേപ്പാണ് ഓക്കെ സിലിണ്ട്രിക്കൽ ഇൻ ഷേപ്പാണെന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്ക് ഷേപ്പ് ചോദിക്കുമോ എന്നറിയില്ല എന്നല്ലാതെ ഓക്കെ സിലിണ്ട്രിക്കൽ ആൻഡ് ഷേപ്പാണ് വയ്ക്കുന്നത് അപ്പോൾ സ്ലോട്ടുകൾ സിലിണ്ട്രിക്കൽ ഷേപ്പാണ് അത് ആർമേച്ചർ വൈൻഡിങ് ക്യാരി ചെയ്യാൻ വേണ്ടിയാണ് ഓക്കെ ഈ ആർമേച്ചർ കോയിലിനെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട് ലാമിനേറ്റ് ചെയ്യാറുണ്ട് ഓക്കെ അത് ചോദ്യമായിട്ട് വരാറുണ്ട് ആർമേച്ചർ കോറുകളെ നമുക്ക് ലാമിനേറ്റ് ചെയ്യാറുണ്ട് അതെന്ത് ലോസ് റെഡ്യൂസ് ചെയ്യാണെന്ന് ചോദിക്കാറുണ്ട് അതെന്ത് ലോസ് റെഡ്യൂസ് ചെയ്യാനാണ് എഡ്ഡി കറണ്ട് ലോസസ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയാണ് അവരെ ഉപയോഗിക്കുന്നത് ഓക്കെ അപ്പം അതുപോലെ തന്നെ ഏത് ലാമിനേഷൻസ് ലാമിനേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു ആ ലാമിനേറ്റ് ചെയ്യുന്ന മെറ്റീരിയലും എന്ത് ചെയ്യാറുണ്ട് ചോദിക്കാറുണ്ട് ജനറലി നമ്മൾ യൂസ് ചെയ്യുന്ന സിലിക്കൺ സ്റ്റീലാണ് ഓക്കെ സിലിക്കൺ സ്റ്റീൽ ലാമിനേഷൻസ് ആണ് ജനറലി അവിടെ യൂസ് ചെയ്യുന്നത് ഓക്കെ അപ്പോൾ എഡ്ഡി കറണ്ട് ലോസ് കുറയ്ക്കാനാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ ഈ ആർമേച്ചർ ഏതിലേക്കാണ് കീ ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ഏതിലേക്കാണ് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് വെച്ചാൽ ഇങ്ങനെ ചോദ്യം ചോദിക്കാം ആർമേച്ചർ ഈസ് കീഡ് ഇങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട് കീഡ് ടു ദ ഡാഷ് ഏതിലേക്കാണ് കീ ചെയ്ത് വെച്ചിരിക്കുന്നത് വെച്ചാൽ ഷാഫ്റ്റിലേക്കാണ് കേട്ടോ ഷാഫ്റ്റ്
ഓക്കെ അപ്പോൾ അത് നോട്ട് ചെയ്തുകൊണ്ട് പോവാം. അത് എന്ത് ചെയ്യാം, ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ ആർമേച്ചർ കോറ് ഏത് മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാമിനേറ്റഡ് സ്റ്റീൽ, ഞാൻ പറഞ്ഞു സിലിക്കൺ സ്റ്റീൽ അല്ലെങ്കിൽ ലാമിനേറ്റഡ് സ്റ്റീലാണ് ഇവിടെ വരുന്ന ഒരു ഉത്തരമായിട്ട് വരുന്നത്. ഇനി ആർമേച്ചർ കോറ് മാറി ആർമേച്ചർ വൈൻഡിങ്ങിനെ കുറിച്ചുള്ള ഒരു കൺസെപ്റ്റ് പറയാം. അതായത് ആർമേച്ചർ വൈൻഡിങ്ങുകൾ എന്ന് പറയുന്നത് ഇത് ഇറ്റ് ഈസ് യൂഷ്വലി വൂണ്ട് കോപ്പർ കോയിൽ. ഓക്കെ, ഒരു കോപ്പർ കോയിൽ കൊണ്ടാണ് വൂണ്ട് ചെയ്യുന്നത്. അവരെ ഇതിൽ റസ്റ്റ് ചെയ്യും, നമ്മുടെ ആർമേച്ചർ സ്ലോട്ടുകളിൽ എന്ത് ചെയ്യും, റസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ആർമേച്ചർ കണ്ടക്ടറുകൾ നമ്മൾ എന്ത് ചെയ്യണം, ആർമേച്ചർ കോറുമായിട്ട് ഇൻസുലേറ്റ് ചെയ്ത് വെക്കണം. ഓക്കെ, അത് മറന്നു പോകരുത്. അതുപോലെ തന്നെ ഈ ആർമേച്ചർ വൈൻഡിങ്ങിൻ്റെ നമ്മൾ പണ്ട് മുതലേ പഠിക്കുന്ന രണ്ട് വൈൻഡിങ് ആണ് ലാപ്പ് വൗണ്ടും വേവ് വൗണ്ടും അല്ലേ. അപ്പോൾ ഈ ആർമേച്ചർ വൈൻഡിങ്ങിൻ്റെ രണ്ട് ടൈപ്പുകളാണ് ആക്ച്വലി ലാപ്പ് വൈൻഡിങ്ങും അതുപോലെ തന്നെ വേവ് വൈൻഡിങ്ങും. ഓക്കെ, അതിൻ്റെ സ്പെഷ്യാലിറ്റികൾ ഇനി വരുന്ന സ്ലൈഡുകളിൽ വരും. അപ്പോൾ നമ്മളത് എന്ത് ചെയ്യാം, അവിടെ നോക്കാം. പിന്നെ ഒരു മേജറായിട്ടുള്ള പോയിൻ്റാണ് ബ്രഷസ്. ഓക്കെ, ബ്രഷ് എന്ന് പറയുന്ന സംഭവം, ബ്രഷിന് കുറേ പർപ്പസ് ഉണ്ട്. അതിൽ ബ്രഷ് ആദ്യം എവിടെ റെസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ ബ്രഷസ് റെസ്റ്റ് ഓൺ യുവർ കമ്മ്യൂട്ടേറ്റർ സെഗ്മെൻറ്റ്സ്. ഓക്കെ, കമ്മ്യൂട്ടേറ്റർ സെഗ്മെൻറ്റുകളിൽ റെസ്റ്റ് ചെയ്യുന്ന ആളാണ് നമ്മുടെ ബ്രഷുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ പർപ്പസ് എന്ന് വെച്ചാൽ ഇവർ ഈ സെഗ്മെൻറ്റുകളിൽ കമ്മ്യൂട്ടേറ്റർ ഫിസിക്കൽ കോണ്ടാക്റ്റിലാണ് ഉണ്ടാവുക. അവരെന്ത് ചെയ്യണം, നമുക്ക് കറണ്ടിന് എന്ത് ചെയ്യണം, കളക്ട് ചെയ്യാനോ സപ്ലൈ ചെയ്യാനോ ഉപയോഗിക്കുന്ന ആൾക്കാരാണ് ജനറലി പറയുന്നത് ബ്രഷസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽ ഉണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയലൊക്കെ സ്ഥിരം പരീക്ഷകൾക്ക് ചോദിക്കുന്നതാണ്. അപ്പം ആദ്യം ഓർത്തേക്കേണ്ടത് കമ്മ്യൂട്ടേറ്ററിൻ്റെ പർപ്പസ് എന്താ, കമ്മ്യൂട്ടേറ്ററിൻ്റെ പർപ്പസ് എന്ന് വെച്ചാൽ റെക്ടിഫിക്കേഷൻ ഉണ്ട്, ഇൻവേർഷൻ ഉണ്ട്, ആ ഡി സി മോട്ടറിന് ജനറേറ്ററിൽ മാറിക്കൊണ്ടിരിക്കും. അത് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ വേറൊരു ഫംഗ്ഷൻ എന്ന് വെച്ചാൽ ഇതിൻ്റെ റോട്ടർ അല്ലെങ്കിൽ ആർമേച്ചർ MMF നമ്മൾ സ്റ്റേഷനറി ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, വെക്കുകയും വേണം. ഓക്കെ, സോ കമ്മ്യൂട്ടേറ്റർ എന്ന് പറഞ്ഞാൽ ജനറലി ഏത് മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് ചോദിക്കാറുണ്ട്. അപ്പോൾ കമ്മ്യൂട്ടേറ്റർ എന്ന് പറഞ്ഞാൽ ജനറലി ഇറ്റ് ഈസ് മെയ്ഡ് ഓഫ് വെഡ്ജ് ഷേപ്ഡ് കോപ്പർ സെഗ്മെൻറ്റ്സ്. ഓക്കെ, വെഡ്ജ് ഷേപ്ഡ് കോപ്പർ സെഗ്മെൻറ്റ്സ്, അപ്പോൾ കോപ്പർ മെറ്റീരിയൽ തന്നെയാണ്, വെഡ്ജ് ഷേപ്ഡ് കോപ്പർ സെഗ്മെൻറ്റ്സ് കൊണ്ടാണ് കമ്മ്യൂട്ടേറ്റർ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കമ്മ്യൂട്ടേറ്ററിൽ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ അഡ്ജസൻറ്റ് കമ്മ്യൂട്ടേറ്റർ സെഗ്മെൻറ്റുകളുടെ ഇടയിൽ കുറച്ച് മൈക്ക ഷീറ്റുകൾ എന്ത് ചെയ്യാറുണ്ട്, പ്ലേസ് ചെയ്യാറുണ്ട്. ചോദിക്കാറുണ്ട് ഏതാണ് കമ്മ്യൂട്ടേറ്റർ സെഗ്മെൻറ്റിൻ്റെ അകത്ത് അല്ലെങ്കിൽ അതിനെ സെപ്പറേറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൈക്ക ഉപയോഗിച്ചാണ് എന്ത് ചെയ്യുന്നത്, അവരെ സെപ്പറേറ്റും ചെയ്യുന്നത്. അപ്പോൾ അതും ചോദിച്ച് കണ്ടുവരാറുള്ള ചോദ്യം തന്നെയാണ്. ക്ലിയർ ആയോ? യെസ്. അപ്പോൾ കമ്മ്യൂട്ടേറ്റർ എന്ന് പറഞ്ഞാൽ കോപ്പർ ആണെന്ന് മനസ്സിലായി. കമ്മ്യൂട്ടേറ്റർ ഉണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയൽ ഏതാണെന്ന് വെച്ചാൽ ഏതാണ്, കോപ്പറാണ്. ഇനി ബ്രഷസ്, ബ്രഷസ് ഉണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയലും ചോദിക്കാറുണ്ട്. അപ്പോൾ ബ്രഷസിൻ്റെ മെറ്റീരിയലിൽ ബ്രഷസിന് ഈ പറഞ്ഞ പോലെ ലാർജും സ്മോളും എന്നുള്ള ലെവലിൽ പഠിക്കാറുണ്ട്. അപ്പോൾ ജനറലി സ്മോൾ മെഷീൻ ആണെങ്കിൽ കാർബൺ, ഇത് രണ്ടും ഒരുമിച്ചൊന്നും ഓപ്ഷനിൽ വരാറില്ല, അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ സ്മോൾ മെഷീൻ ആണെങ്കിൽ കാർബൺ, ലാർജ് മെഷീൻ ആണെങ്കിൽ അല്ലെങ്കിൽ നോർമൽ, ലാർജ് എന്ന് പറയാം അല്ലെങ്കിൽ നോർമൽ മെഷീനുകൾ അതായത് ഗ്രാഫൈറ്റ് ആണ് കേട്ടോ. ഗ്രാഫൈറ്റ്, ഇലക്ട്രോഗ്രാഫൈറ്റ് എന്നും ഗ്രാഫൈറ്റ് എന്നൊക്കെ കാണാറുണ്ട്. ജനറലി ഗ്രാഫൈറ്റ് ആണ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ അതാണ് അവിടെ കൺസ്ട്രക്ഷനുമായിട്ട് റിലേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് നോക്കാനുള്ള കുറച്ച് പോയിൻറ്റ്സ് വരുന്നത്. ഓക്കെ, ദെൻ അടുത്തൊരു ക്വസ്റ്റ്യൻ, EMF ഇക്വേഷൻ ഓഫ് എ ഡി സി ജനറേറ്റർ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിൻ്റാണ്. EMF ഇക്വേഷൻ ചോദ്യങ്ങൾ നിരവധി ഇതിൻ്റെ അകത്ത് നിന്ന് എന്ത് ചെയ്യാറുണ്ട്, ഫ്രെയിം ചെയ്യാറുണ്ട്. അപ്പോൾ ഡി സി ജനറേറ്ററിൻ്റെ EMF ഇക്വേഷൻ നമുക്കറിയണം. അപ്പോൾ EMF ഇക്വേഷൻ എന്ന് പറയുന്നത് ഇറ്റ് വിൽ ബി 5ZN/60 × P/A. ഓക്കെ, ഇതാണ് ഉത്തരം. 5ZN/60 × P/A നമുക്ക് പ്രൂഫ് ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ ഞാനത് പറയുന്നില്ല. പക്ഷേ അതിൻ്റെ ടേമുകൾ ഒന്ന് ഓർത്ത് വയ്ക്കണം. ഈ ഫൈ എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ഫ്ലക്സ് പെർ പോൾ. ഓക്കെ, ദെൻ Z എന്ന് പറഞ്ഞാൽ ആർമേച്ചർ കണ്ടക്ടേഴ്സ് ആണ്, ആർമേച്ചർ കണ്ടക്ടേഴ്സ് ആണ് Z. അതുപോലെ തന്നെ എൻ എന്ന് പറയുന്നത് എന്താണ്, സ്പീഡാണ്, ആർമേച്ചറിൻ്റെ സ്പീഡ് ഇൻ RPM. അതുപോലെ P എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് പോൾസ്, എത്ര പോൾസ് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. A എന്ന് പറയുന്നത് നമ്പർ ഓഫ് പാരലൽ പാത്ത്. ഓക്കെ, A എന്ന് പറയുന്നത് നമ്പർ ഓഫ് പാരലൽ പാത്ത്. ഇത്രയും ക്വാണ്ടിറ്റികളാണ് അവിടെ വരുന്നത്. ഈ പാരലൽ പാത്തിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ജനറലി ഈ പറയുന്ന ലാപ്പ് വൈൻഡിങ് വേവ് വൈൻഡിങ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ പാരലൽ പാത്തിനെ ജനറലി A എന്നെടുക്കുന്നു. ആ എന് രണ്ട് റിലേഷൻ വരുന്നുണ്ട്. ഇഫ് സപ്പോസ് A=P ആണെങ്കിൽ അത്തരം വൈൻഡിങ്ങുകളെ നമ്മൾ വിളിക്കുന്നവരാണ് ലാപ്പ് വൈൻഡിങ്. ഇഫ് A=2 ആണെങ്കിൽ അത്തരം വൈൻഡിങ്ങുകളെ വിളിക്കുന്നവരാണ് വേവ് വൈൻഡിങ്.
ഓക്കെ അങ്ങനെ രണ്ട് തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാം അതിനെ ക്ലാസിഫൈ ചെയ്തുകൊണ്ട് പോവാം അപ്പോൾ അതിൻ്റെ ഇനി ഫർദർ എക്സ്പ്ലനേഷൻ ആവശ്യമില്ല ഇ എം എഫ് ഇക്വേഷൻ നമ്മൾ അത് നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം ഇതിൽ ചോദ്യങ്ങളൊക്കെ ഇതിൻ്റെ അത് നിരവധിയായിട്ട് കണ്ടുവരുന്നതാണ് ഓക്കെ അടുത്ത ഇനി ആർമേച്ചർ വൈൻഡിങ് വേവ് ഹൈൻഡിങ് ഹാസ് എത്ര പാരലൽപതിയസ് അത് ക്വസ്റ്റ്യൻ ഒന്നുമല്ല ക്വസ്റ്റ്യൻ സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണിത് എത്ര പാരലൽ പാത്ത് ഉണ്ടാവും വേവ് വൈൻഡിങ്ങിന് നമ്മൾ പറഞ്ഞ എത്രയാണ് രണ്ട് പാരലൽ പാത്താണ് വേവ് വൈൻഡിങ് ആണ് ശ്രദ്ധിക്കണം ഓക്കെ വേവ് വൈൻഡിങ് അടുത്ത വിച്ച് ഓഫ് ദ ഫോളോയിങ് മെറ്റീരിയൽസ് യൂസ്ഡ് ഫോർ മേക്കിംഗ് ബ്രഷസ് ആ നിങ്ങൾ ഇലക്ട്രിക്കൽ മെഷീനുകൾ ബ്രഷസ് ഉപയോഗിക്കുന്നതാണ് കാർബൺ ഇല്ല അപ്പോൾ ഓപ്ഷനിൽ ആരുണ്ട് ഗ്രാഫൈറ്റ് ഉണ്ട് ഉടനടി ഗ്രാഫൈറ്റ് എന്ത് ചെയ്യാം ആൻസർ ചെയ്തുകൊണ്ട് പോവാം അടുത്ത കമ്മ്യൂട്ടേറ്റർ ഇസ് എ ഡിവൈസ് യൂസ്ഡ് ഇൻ ഡി സി ജനറേറ്റേഴ്സ് യെസ് ഇത് നല്ലൊരു ചോദ്യമാണ് കാരണം കമ്മ്യൂട്ടേറ്ററിൻ്റെ ജനറൽ പർപ്പസ് ഞാൻ പറഞ്ഞു ഇൻവേർഷനും ഉണ്ട് റെക്ടിഫിക്കേഷനും ഉണ്ട് രണ്ടും വരുന്നുണ്ട് അതായത് എ സി ടു ഡി സിയിലേക്ക് മാറ്റണം ഡി സി ടു എ സിയിലേക്ക് മാറ്റണം അതുപോലെ തന്നെ കറണ്ടിനെ ആ സോറി യെസ് രണ്ടിലേക്കും എന്ത് ചെയ്യണം മാറ്റണം എന്നുള്ള ലെവലിൽ ഞാൻ പറഞ്ഞിരുന്നു അല്ലേ അപ്പോൾ അതിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു അതിൻ്റെ മേജർ ഫങ്ഷൻ റെക്ടിഫിക്കേഷൻ ഇൻവേർഷൻ അപ്പോൾ അത് ഡി സി ജനറേറ്ററിലും മോട്ടറിലും എന്ത് ചെയ്യാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാറുണ്ട് അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് എന്ത് ചെയ്യണം നല്ലൊരു ഐഡിയ വേണം എന്നുള്ള ഞാൻ പറഞ്ഞിരുന്നു അപ്പോൾ ഓർത്ത് വയ്ക്കുക ഡി സി ജനറേറ്ററിലാണെങ്കിൽ എന്താണ് പ്രത്യേകത വെച്ചാൽ ഇറ്റ് ഈസ് യൂസ് ടു കൺവേർട്ട് ജനറേറ്റഡ് എ സി ആർമേച്ചറിലുണ്ടാകുന്ന ജനറേറ്റഡ് എ സീനെ ഡി സിയിലേക്ക് മാറ്റലാണ് ഓക്കെ ജനറേറ്റഡ് എ സി ഇൻ ദ ആർമേച്ചർ ടു ഡി സി ഇതിന് വരെ തിരിച്ച് നിങ്ങളോട് ഡി സി ജനറേറ്റർ വരെ ഡി സി മോട്ടോറാണ് ചോദിക്കുന്നതെങ്കിൽ ഇറ്റ് ഈസ് യൂസ് ടു കൺവേർട്ട് ഡി സി ടു എ സി ദിസ് ഈസ് എ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റ് ആണ് ഓക്കെ അതുപോലെ തന്നെ കമ്മ്യൂട്ടേഷൻ നിങ്ങളുടെ ഡി സി ജനറേറ്ററിലെ കമ്മ്യൂട്ടേഷൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ ആർമേച്ചർ കണ്ടക്ടറുകളിൽ നിന്നുള്ള കറണ്ടിനെ എന്ത് ചെയ്യുക കളക്ട് ചെയ്യുക എന്നുള്ളതാണ് കളക്ട് ചെയ്യലാണ് ഓക്കെ ആർമേച്ചർ കണ്ടക്ടറിൽ നിന്ന് കറണ്ടിൻ്റെ കളക്ഷൻ നടത്തുന്ന ആളാണ് കമ്മ്യൂട്ടേഷൻ ഡി സി ജനറേറ്ററിൽ ആർമേച്ചറിലേക്ക് കറണ്ടിനെ കൊടുക്കുന്നതാണ് ഡി സി മോട്ടറിൽ ആരുടെ പർപ്പസ് കമ്മ്യൂട്ടേഷൻ അല്ലെങ്കിൽ കമ്മ്യൂട്ടേറ്ററിൻ്റെ മെയിനായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിൻ്റെ പർപ്പസ് ഒക്കെ അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു കോപ്പർ സെഗ്മെൻറ്റുകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത് അവരുണ്ടാളെ അവരെയൊക്കെ എന്ത് ചെയ്യണം ഇൻസുലേറ്റ് ചെയ്ത് വെക്കണം എന്നും പറഞ്ഞിട്ട് മൈക്ക ഷീറ്റ്സ് ആണ് അവരെ തന്നെ സെപ്പറേറ്റ് ചെയ്യുന്നതെന്ന് പഠിച്ചു ഓക്കെ അത് നല്ലൊരു ചോദ്യമാണ് ചോദ്യ പേപ്പറുകളിൽ നിരവധിയായിട്ട് ചോദിക്കാറുണ്ട് അടുത്ത ടു റെഡ്യൂസ് ഹിസ്റ്റെറിസിസ് ലോസ് കോർസ് ഓഫ് ഇലക്ട്രിക് മെഷീനിസ് ഇസ് മെയ്ഡ് ഓഫ് ഇത് ജനറലി നമ്മൾ പറഞ്ഞ ലോസുകളെ കുറിച്ച് നമ്മളവിടെ വിശദമായിട്ട് ട്രാൻസ്ഫോമറിലൊക്കെ പറഞ്ഞതാണ് അപ്പോൾ ലോസ് ഹിസ്റ്ററിസ് ലോസ് എഡി കറണ്ട് ലോസ് അവിടെയുള്ള അതേപോലെ തന്നെയാണ് ഇവിടെയും വരുന്നത് സോ ടു റെഡ്യൂസ് ദ ഹിസ്റ്ററിസ് ലോസ് കോർസ് മേക്ക് ചെയ്യുന്ന സിലിക്കൺ സ്റ്റീൽ അല്ലേ നമ്മൾ പറഞ്ഞ എഡി കറണ്ട് ലോസ് ഒക്കെ നമുക്ക് കുറയ്ക്കണം അതിന് ഹിസ്റ്ററിസ് ലോസ് ഒക്കെ കുറയ്ക്കാനും നമ്മൾ എന്ത് ചെയ്യാറുണ്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്യാറ് സിലിക്കൺ സ്റ്റീൽ ഓക്കെ അതിൽ വേറെ മാറ്റങ്ങളൊന്നുമില്ല സെയിം തന്നെയാണ് അടുത്തത് നമ്പർ ഓഫ് ആർമേച്ചർ പാരലൽ പാസിന് ട്രിപ്ലക്സ് ലാപ്പ് കൊണ്ട് 12 പോൾ ഡി സി ജനറേറ്റർ ഇതിനെ എങ്ങനെ അനലൈസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ നമ്പർ ഓഫ് പാരലൽ പാസിന് ജനറൽ ഇക്വേഷൻ ഉണ്ട് ഓക്കെ ദാറ്റ് ഈസ് ഈക്വൽ ടു എം ഇൻ ടു പി ഇത് നമ്മുടെ കയ്യിൽ ഉണ്ടാവണം ഇതിന് ലാപ്പാണോ വേവ് ആണോ എന്നനുസരിച്ചിട്ട് ഇരിക്കും പക്ഷേ ജനറലി നമുക്ക് വേവ് വൈൻഡിങ് ആണെങ്കിൽ വേറെ പ്രശ്നമൊന്നും വരുന്നില്ല ജനറലി പാരലൽ പാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് 2 തന്നെയാണ് വരുന്നത് അതിൽ മാറ്റങ്ങൾ വരുന്നില്ല പക്ഷേ ഇവിടെ ലാപ്പാണോ വൂണ്ടാണോ അതുപോലെ തന്നെ ഫ്ലക്സ് എന്ന് വെച്ചാൽ എത്ര വൈൻഡിങ്ങുകൾ വരുന്നുണ്ട് അതായത് നമ്മൾ സിംപ്ലക്സ് എന്ന് പറഞ്ഞാൽ എത്രയാണ് സിംപ്ലക്സ് ഉണ്ട് അതുപോലെ തന്നെ ഡുപ്ലക്സ് ഉണ്ട് ട്രിപ്ലക്സ് ഒക്കെ ഉണ്ട് അപ്പം ഈ എം സൂചിപ്പിക്കുന്നത് എത്ര ഫ്ലക്സ് വൈൻഡിങ് അല്ലെങ്കിൽ എത്ര വൈൻഡിങ്ങൾ അതിലൂടെ ഫ്ലോ ചെയ്ത് അപ്പോൾ സിംപ്ലക്സ് എന്ന് പറഞ്ഞാൽ എം 1 ആണ് ഡുപ്ലക്സ് എന്ന് പറഞ്ഞാൽ എം എത്രയാണ് 2 ആണ് ട്രിപ്ലക്സ് എന്ന് പറഞ്ഞാൽ എം എത്രയാണ് 3 ആണ് ഓക്കെ ഇവിടെ ചോദ്യം എത്ര ട്രിപ്ലക്സ് ആണ് അപ്പോൾ എം എന്ന് പറഞ്ഞാൽ എത്ര 3 × p ആണ് ഓക്കെ അതുപോലെ തന്നെ ലാപ്പ് വൂണ്ടാണെന്നും പറയുന്നുണ്ട് ലാപ്പ് വൂണ്ടാകുമ്പോൾ നമുക്ക് വേറെ അനാലിസിസിലേക്ക് എത്താം എന്താണ് നമ്പർ ഓഫ് പാരലൽ പാത്ത് എ എന്ന് പറഞ്ഞാൽ എന്തിനും ഈക്വൽ ആണ് നമ്പർ ഓഫ് പോൾസിനെ ഈക്വൽ ആണ് നമ്പർ ഓഫ് പോൾസ് ഓൾറെഡി എത്രയാണ് 12 ആണ് അപ്പോൾ പി ഇസ് ഈക്വൽ ടു 2 എന്ന് പറയുമ്പോൾ എ ഇസ് ഈക്വൽ ടു 2 എന്നുള്ള ലെവലിൽ 12 നമുക്ക് കിട്ടും പക്ഷേ ജനറൽ അനാലിസിസ് ആണ് ഇവിടെ എത്ര പ്ലക്സ് പറയുന്നത് നമ്മൾ സാധാരണ സിംപ്ലക്സ് ആണെങ്കിലാണ് ഈ പറഞ്ഞ എ ഇസ് ഈക്വൽ ടു പി ഇസ് ഈക്വൾ ടു 12 എന്ന് എഴുതാൻ പറയാം പിന്നെ ഡുപ്ലക്സ് ആണ് ചോദിച്ചിരിക്കുന്നത് എം ഇൻറ്റു പി ഇസ് ഈക്വൾ ടു 2 × p ആണ് അപ്പോൾ 24 കിട്ടുക ഇനി ഇവിടെ ചോദിച്ചിരിക്കുന്നത് എത്രയാണ് 3 ട്രിപ്ലക്സ് ആണ് അപ്പോൾ 3 × p ദാറ്റ് ഈസ് ഈക്വൾ 3 × 12 ഉത്തരം 36 ഓക്കെ അതാണ് അതിൻ്റെ ഒരു ഉത്തരമായിട്ട് വരുന്നത് അതൊന്ന് ഓർത്ത് വയ്ക്കും അടുത്ത ഇൻ ഡി സി ജനറേറ്റേഴ്സ് ദ വൈൻഡിങ് യൂസ് ഇൻ ഡി സി മെഷീൻ ഡെലിവറിങ് ലോ വോൾട്ടേജ് ആൻഡ് ഹൈ കറണ്ട് ലോഡ് യെസ് ഇത് ഒരു വളരെ നല്ലൊരു അനാലിസിസ് ആണ് അല്ലെങ്കിൽ വളരെ നല്ലൊരു ചോദ്യമാണ് സ്ഥിരമായിട്ട് പരീക്ഷകൾക്ക് ഇത് എന്ത് ചെയ്യാറുണ്ട് ഇതിനെപ്പറ്റി ചോദ്യങ്ങൾ ചോദിച്ചു വരുന്നുണ്ട് അത് ഞാൻ പറഞ്ഞു ഡയറക്റ്റ്ലി ഞാൻ പറഞ്ഞിട്ടുണ്ട് നമുക്ക് രണ്ട്
വൈൻഡിങ്ങുകൾ ആണ് മെയിൻ ആയിട്ട് വരുന്നത് അല്ലേ. അപ്പോൾ രണ്ട് വൈൻഡിങ്ങുകൾ മെയിൻ ആയിട്ട് വരുന്നുണ്ട്, അതാണ് ഒന്ന് ലാപ്പ് വൈൻഡിങ്ങും അതുപോലെ തന്നെ വേവ് വൈൻഡിങ്ങും. ഓക്കെ, അതിനു മുന്നേ നമ്മൾ നേരത്തെ പറഞ്ഞു ബ്രഷസിനെ കുറിച്ചുള്ള ഒരു കൺസെപ്റ്റ് പറഞ്ഞല്ലോ. ബ്രഷസ് ഞാൻ ഈ വേവും ലാപ്പും പറയുന്നതിന് മുന്നേ ഒന്ന് ബ്രഷസ് എന്ന് പറഞ്ഞു അല്ലേ. ബ്രഷിൻ്റെ മെയിൻ പർപ്പസ് എന്താണ്? കമ്മ്യൂണേറ്റർ സെഗ്മെന്റിൽ നിന്ന് കറണ്ട് കളക്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ബ്രഷിൻ്റെ പർപ്പസ്. ഇവിടെയും ഒരു റിലേഷൻ ഉണ്ട്, ആ റിലേഷൻ നിങ്ങൾ ഓർത്ത് വയ്ക്കണം. അതായത് നമ്പർ ഓഫ് ബ്രഷസ്, എത്ര ബ്രഷസ് വേണം എന്ന് ഡിഫൈൻ ചെയ്യുന്നത് ദറ്റ് ഈസ് ഈക്വൽ ടു നമ്പർ ഓഫ് പാരലൽ പാർട്സ്. ഓക്കെ, എത്ര പാരലൽ പാർട്സ് ഉണ്ടോ അതിനനുസരിച്ച് അല്ലെങ്കിൽ അതിന് ഇക്വലൻ്റ് ആയിട്ടാണ് നിങ്ങളുടെ എന്ത് വരുന്നത്? ബ്രഷസ് വരുന്നത്. ഇനി ലാപ്പ് വൈൻഡിങ് ആണെങ്കിൽ എന്താണ് അവസ്ഥ? ലാപ്പ് വൈൻഡിങ് ആണെങ്കിൽ ബ്രഷസ് അല്ലെങ്കിൽ നമ്മുടെ നമ്പർ ഓഫ് പാരലൽ പാർട്സ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? നമ്പർ ഓഫ് പി ആയിരിക്കും. വേവ് വൈൻഡിങ്, ഇത് ബ്രഷിൻ്റെ കാര്യം മാത്രമാണ്, ഇതിവിടെ കഴിഞ്ഞു. നമ്പർ ഓഫ് ബ്രഷസ് ഈക്വൽ നമ്പർ ഓഫ് പാരലൽ പാർട്സ് എന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക. ഇനി നമ്മുടെ വൈൻഡിങ്ങുകൾ ജനറലി പറഞ്ഞു, എന്താണ് ലാപ്പ് വൈൻഡിങ് ഉണ്ട്, അതുപോലെ തന്നെ വേവ് വൈൻഡിങ് ഉണ്ട് എന്നുള്ള കാര്യം അറിയാം. അപ്പോൾ ലാപ്പ് വൈൻഡിങ്ങിൽ എ ഇസ് ഈക്വൽ ടു പി ആണ്, വേവ് വൈൻഡിങ്ങിൽ എന്താണ്? എ ഇസ് ഈക്വൽ ടു എന്താണ്? ടു ആണ്. ഓക്കെ, അപ്പം ഇവിടെ ഈ ലാപ്പ് വൈൻഡിങ്ങിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ലാപ്പ് വൈൻഡിങ് എന്ന് പറഞ്ഞാൽ ഒരു കോയിലാണ്. അത് കോയിൽ നമുക്ക് എന്ത് ചെയ്യണം? ഇറ്റ് ക്യാൻ ബി ലാപ്പ് ബാക്ക് ടുവേർഡ്സ് സക്സീഡിങ് കോയിൽ. സക്സീഡിങ് കോയിലേക്ക് ലാപ്പ് ബാക്ക് ചെയ്യാന്നാണ് നമ്മൾ പറയുക. വേവ് വൈൻഡിങ് എന്ന് പറഞ്ഞാൽ ഒരു വൈൻഡിങ്ങിന് മൊത്തത്തിൽ ഒരു ലൂപ്പ് പോലെയാണ്. ഓക്കെ, അത് ഏത് ഷേപ്പ് വേണമെങ്കിലും ഉണ്ടാവും, അതൊരു ലൂപ്പ് പോലെ ഇങ്ങനെ ഇങ്ങനെ എന്ത് ചെയ്യുക, പോയിക്കൊണ്ട് വരുന്നതാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ വേവ് വൈൻഡിങ് നമ്മൾ സീരീസ് വൈൻഡിങ് എന്ന് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? വിളിക്കാറുണ്ട്. ലാപ്പ് വൈൻഡിങ്ങിനെ ജനറലി പാരലൽ വൈൻഡിങ് എന്നും വിളിച്ച് കാണാറുണ്ട്. ഓക്കെ, ചോദിക്കാറില്ല, അന്നെല്ലാം കുറച്ചൊന്ന് ഓർത്ത് വയ്ക്കും. അതുപോലെ തന്നെ ഇത് എവിടെ യൂസ് ചെയ്യുന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലാപ്പ് വൈൻഡിങ് നമ്മൾ ഹൈ കറണ്ട് ലോ വോൾട്ടേജ് അപ്ലിക്കേഷനിലാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ വേവ് വൈൻഡിങ് ആണെങ്കിൽ ഏതിലാണ്? വേവ് വൈൻഡിങ് ഈസ് യൂസ്ഡ് ഫോർ ലോ കറണ്ട് ഹൈ വോൾട്ടേജ് അപ്ലിക്കേഷൻ. ഓക്കെ, ലോ കറണ്ട് ഹൈ വോൾട്ടേജ് അപ്ലിക്കേഷൻസിലാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ വേറെ പ്രത്യേകത, ലാപ്പ് വൈൻഡിങ്ങിൽ ഇ എം എഫ് എന്ന് പറയുന്നത് എത്രയാണ്? ഇ എം എഫ് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് വെരി ലെസ് കമ്പയർഡ് ടു യുവർ വേവ്. വേവിനാണ് ഇ എം എഫ് കൂടുതൽ, ലാപ്പിന് ഇ എം എഫ് കുറവാണ്. അതിനെ സിമിലർലി എഫിഷ്യൻസിയും ലാപ്പിന് കുറവാണ്. എഫിഷ്യൻസി ഈസ് മോർ ഫോർ യുവർ ഇ എം വേവ് വൈൻഡിങ്. ഓക്കെ, അതും നിരവധിയായിട്ട് അറിയാവുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു കമ്പാരിസൺ ചാർട്ട് പോലെ എന്ത് ചെയ്യാം, പഠിച്ചു വയ്ക്കാം. സോ ഇവിടെ എന്താണ്? ഇവിടെ ലോ വോൾട്ടേജും ഹൈ കറണ്ടും, ലോ വോൾട്ടേജ് ഹൈ കറണ്ട് അല്ലെങ്കിൽ ഹൈ കറണ്ട് ലോ വോൾട്ടേജ് എന്ന് പറയുന്നതാണ് വൈൻഡിങ്, ലാപ്പ് വൈൻഡിങ് ആണ്. ഓക്കെ, ഈ ഒരു ചോദ്യത്തിൽ ഇങ്ങനെ വേണം അനലൈസ് ചെയ്യുക. നിങ്ങൾ അതിൻ്റെ കൂടത്തിലുള്ള കാര്യങ്ങളും കൂടി ഒന്ന് എന്ത് ചെയ്യുക, ചെക്ക് ചെയ്തുകൊണ്ട് പോകും. അടുത്ത വിച്ച് ആർ ടു ക്വാണ്ടിറ്റീസ് ടു ബി പ്ലോട്ടഡ് ഫോർ എക്സ്റ്റേണൽ ക്യാരക്ടറിസ്റ്റിക് കർവ് ഫോർ ഡി സി എന്ന രണ്ട് ജനറേറ്റർ അല്ലേ. യെസ്, അപ്പോൾ നമ്മൾ ജനറേറ്ററിൻ്റെ ടൈപ്പുകളിലേക്കാണ് പതുക്കെ കടക്കുന്നത്. അവരുടെ ടൈപ്പുകളും ഞാൻ പറയാം, അതുപോലെ തന്നെ അവരുടെ ക്യാരക്ടറിസ്റ്റിക്കുകളും ഏതൊക്കെയാണ് വരുന്നത് എന്നുള്ള ലെവലിൽ ഞാൻ എന്ത് ചെയ്യുക, ഒന്ന് പറഞ്ഞു പോവാം. ഓക്കെ, അപ്പോൾ അതിന് ക്യാരക്ടറിസ്റ്റിക്സ് സ്ഥിരമായിട്ട് പരീക്ഷകൾക്ക് ചോദിക്കുന്നതാണ്. ക്യാരക്ടറിസ്റ്റിക് ഏതൊക്കെ പ്ലോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ചോദിക്കാറ് ഞാൻ സാധാരണയായിട്ട്. അറ്റ്ലീസ്റ്റ് നമ്മൾ പ്ലോട്ട് ചെയ്യുന്ന ഏതൊക്കെ വെച്ചിട്ടാണ് പ്ലോട്ട് ചെയ്യുന്നതെന്ന് നമ്മൾ അറിയണമല്ലോ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ നിർബന്ധമായിട്ട് അറിയണം. അത് നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ നോക്കി പോകുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നോക്കാം ഏതൊക്കെ ടൈപ്പുകൾ അല്ലെങ്കിൽ ഏതൊക്കെ ആണ് നമ്മുടെ ജനറേറ്ററിൻ്റെ രണ്ട് ടൈപ്പ്. ആ രണ്ട് ടൈപ്പിൽ നിന്നാണ് ബാക്കിയുള്ള സ്പ്ലിറ്റ് ചെയ്ത് എന്ത് ചെയ്യണം, ബാക്കിയുള്ള ടൈപ്പ് ഓഫ് ജനറേറ്ററുകളിലേക്ക് പതുക്കെ നമ്മൾ കടക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം, ദാറ്റ് ഈസ് ദ ടൈപ്സ് ഓഫ് ജനറേറ്റർ അല്ലേ, ടൈപ്സ് ഓഫ് ഡി സി ജനറേറ്റേഴ്സ്. അപ്പോൾ നമുക്കറിയാം ജനറേറ്ററുകളിൽ സാധാരണയായിട്ട് ഇലക്ട്രോ മാഗ്നറ്റുകളാണ് നമ്മുടെ ഫ്ലക്സ് പ്രൊഡക്ഷന് വരുന്നത്, അല്ലാതെ റാദർ ദാൻ ആരല്ല, പെർമനൻ്റ് ജനറേറ്ററുകൾ അല്ല, അല്ലേ, സോറി, പെർമനൻ്റ് മാഗ്നറ്റുകൾ അല്ല. അപ്പോൾ ജനറേറ്ററുകൾ മെയിനായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നതിൻ്റെ ഫീൽഡ് എക്സൈറ്റേഷനെ ബേസ് ചെയ്തിട്ടാണ്. ഓക്കെ, ഫീൽഡ് എക്സൈറ്റേഷനെ ബേസ് ചെയ്തിട്ടാണ് ക്ലാസിഫൈ ചെയ്യുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ജനറേറ്ററുകൾ ക്ലാസിഫൈ ചെയ്യുന്നത് ഇറ്റ് ഈസ് ബേസ്ഡ് ഓൺ ദ ഫീൽഡ് എക്സൈറ്റേഷൻ, എങ്ങനെ ഫീൽഡിനെ എക്സൈറ്റ് ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചിട്ടാണ് അവരെ ക്ലാസിഫൈ ചെയ്യുന്നത്. അപ്പോൾ അതിനെ ക്ലാസിഫൈ ചെയ്യുന്ന രണ്ട് ടൈപ്പായിട്ടാണ് മെയിൻലി, ഒന്ന് സെപ്പറേറ്റ്ലി എക്സൈറ്റഡ് ഡി സി ജനറേറ്ററും, ഒന്ന് സെപ്പറേറ്റ്ലി എക്സൈറ്റഡ് ഡി സി ജനറേറ്ററും, രണ്ടാമത്തത് സെൽഫ് എക്സൈറ്റഡ് ഡി സി ജനറേറ്ററുമാണ്. ഓക്കെ, ഒന്ന് സെപ്പറേറ്റ്ലി എക്സൈറ്ററും അതുപോലെ തന്നെ സെൽഫ് എക്സൈറ്റഡ് ഡി സി ജനറേറ്ററും. ഇതിൽ സെപ്പറേറ്റ്ലി എക്സൈറ്ററിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഫീൽഡ് മാഗ്നറ്റ് വൈൻഡിങ് സപ്ലൈഡ് ഫ്രം ആൻ
ഇൻഡിപെൻഡൻറ്റ് എക്സ്റ്റേണൽ ഡിസീസ് സോഴ്സ് ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്റ്റേണൽ ഡിസീസ് സോഴ്സ് എന്നാണ്. ഡിസീസ് സോഴ്സ് എന്ന് ഉദ്ദേശിച്ചത് ബാറ്ററി. ആ ബാറ്ററിയിൽ നിന്ന് എന്താണ് എന്ത് ചെയ്യുന്നത്, ഡിസീസ് സോഴ്സ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഫീൽഡ് വൈൻഡിങ് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഫീൽഡ് എന്ത് ചെയ്യുന്നത് ഉണ്ടാവുന്നത്. ഓക്കെ, സെൽഫ് എക്സൈറ്റഡിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഫീൽഡ് വൈൻഡിങ് ഈസ് സപ്ലൈഡ് ഫ്രം ദ ഔട്ട്പുട്ട് ഓഫ് ദ ജനറേറ്റർ ഇൻസെൽഫ്. ജനറേറ്ററിൻ്റെ ഔട്ട്പുട്ടിൽ നിന്ന് തന്നെ എന്ത് ചെയ്യുന്നു, ഫീൽഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് സെൽഫ് എക്സൈറ്റഡ്. അപ്പോൾ ജനറൽ ഡെഫിനേഷൻ ഒന്ന് ഓർത്ത് വയ്ക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സെപ്പറേറ്റ്ലി എക്സൈറ്റഡ് ജനറേറ്റർ എന്ന് വെച്ചാൽ ഹൂസ് ദ ഫീൽഡ് ഫീൽഡ് മാഗ്നറ്റ് വൈൻഡിങ് ഈസ് സപ്ലൈഡ് ഫീൽഡ് മാഗ്നറ്റ് വൈൻഡിങ് ഈസ് സപ്ലൈഡ് ഫ്രം ആൻ ഇൻഡിപെൻഡൻ്റ് എക്സ്റ്റേണൽ സോഴ്സ് അല്ലേ. ഒരു ഇൻഡിപെൻഡൻ്റ് എക്സ്റ്റേണൽ ഡിസി സോഴ്സ്, ഇൻഡിപെൻഡൻ്റ് എക്സ്റ്റേണൽ ഡിസി സോഴ്സ്. ഡിസീസ് എക്സ്റ്റേണൽ എക്സ്റ്റേണൽ ഡിസി സോഴ്സിന് എക്സാമ്പിളാണ് നമ്മൾ ബാറ്ററി. ഓക്കെ, ഒരു ബാറ്ററി ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, എക്സൈറ്റ് ചെയ്യുന്നു. ക്ലിയർ. ഇനി സെൽഫ് എക്സൈറ്റഡിലേക്ക് മാറുമ്പോഴോ, സെൽഫ് എക്സൈറ്റഡിലേക്ക് മാറുമ്പോൾ ഇവിടെ ഫീൽഡ് മാഗ്നറ്റ് വൈൻഡിങ് ഈസ് സപ്ലൈഡ് കറണ്ട് ഫ്രം ഔട്ട്പുട്ട് ഓഫ് ദ ജനറേറ്റർ ഇറ്റ്സെൽഫ്. ഓക്കെ, ഫ്രം ദ ഔട്ട്പുട്ട് ഓഫ് ദ ജനറേറ്റർ ഇറ്റ്സെൽഫ്. ജനറേറ്റർ തന്നെ എന്ത് ചെയ്യുന്നു, ഔട്ട്പുട്ടിൽ നിന്ന്, ജനറേറ്ററിൻ്റെ ഔട്ട്പുട്ടിൽ നിന്ന് എന്ത് ചെയ്യുന്നു, ഫീൽഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഈ ഫീൽഡ്, ഈ സെൽഫ് എക്സൈറ്റഡിൻ്റെ രണ്ട് മൂന്ന് ടൈപ്പുകളാണ് നമ്മൾ ജനറലി പറയുന്നത്. ഒന്നാമത്തത് സീരീസ് ജനറേറ്റർ, അതുപോലെ തന്നെ രണ്ടാമത്തത് ഷണ്ട് ജനറേറ്റർ, ദെൻ മൂന്നാമത്തത് കോമ്പൗണ്ട് ജനറേറ്റർ. ഓക്കെ, സീരീസ്, ഷണ്ട്, അതുപോലെ തന്നെ കോമ്പൗണ്ട് ജനറേറ്റർ. ക്ലിയറായോ? അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്ന് ടൈപ്പ്. ഈ മൂന്ന് ടൈപ്പിനും വളരെ പ്രത്യേകതകളുണ്ട്. മൂന്ന് ടൈപ്പിൻ്റെയും ഫിഗറുകൾ നല്ല ഐഡിയ വേണം. അതിൻ്റെ മൂന്ന് ടൈപ്പിൻ്റെ ഇക്വേഷൻസ് എന്ത് ചെയ്യാറുണ്ട്, സ്ഥിരമായിട്ട് ചോദ്യ പേപ്പറുകളിൽ എന്ത് ചെയ്യാറുണ്ട്, കാണാറും. അപ്പോൾ ഞാൻ ആദ്യം സെപ്പറേറ്റ്ലി എക്സൈറ്റഡിൻ്റെ ഒരു കൺസെപ്റ്റിലേക്ക് വരാം. സെപ്പറേറ്റ്ലി എക്സൈറ്റഡ് ജനറേറ്റർ പറഞ്ഞു, ഇത് എക്സൈറ്റേഷൻ വളരെ സെപ്പറേറ്റായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യണം, അവിടെ മേക്ക് ചെയ്യണം. അല്ലാതെ നമ്മുടെ ഇതിൻ്റെ അകത്തു നിന്ന് നമുക്ക് എന്ത് ചെയ്യില്ല, അതൊരിക്കലും ഒപ്റ്റെയിൻ ചെയ്ത് വരില്ല. ഓക്കെ, ഇങ്ങനെ ഈ ടൈപ്പുകൾ ഇവിടെ പഠിക്കുന്ന പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, നമുക്ക് മോട്ടോറിൽ എന്ത് ചെയ്യണം, ഇതിൻ്റെ ടൈപ്പുകൾ ജനറലി അനലൈസ് ചെയ്യണം. ഓക്കെ, അതും ചോദ്യ പേപ്പറുകളിൽ സ്ഥിരമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഫിഗർ, അറ്റ്ലീസ്റ്റ് ഈ ഫിഗറെങ്കിലും നമ്മുടെ മൈൻഡിലൊന്ന് വേണം. കാരണം എന്താന്ന് പറഞ്ഞാൽ, ഇതിനെ ബേസ് ചെയ്തുകൊണ്ട്, അതായത് ഈ ടൈപ്പുകളെ ബേസ് ചെയ്തുകൊണ്ട് ചോദ്യ പേപ്പറുകളിൽ ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. ഓക്കെ, സോ അത് നിങ്ങളൊന്ന് മൈൻഡിൽ നോട്ട് ചെയ്ത് വയ്ക്കുക. ഇവിടെ നമ്മുടെ ലോഡാണ് ഉണ്ടാവുക, ഇതിലെ ലോഡ് കറണ്ട് ഐ എൽ, ഇതെന്താണ്, ഇത് വോൾട്ടേജ് വി. ഓക്കെ, സോ അത് നോട്ട് ചെയ്യാം നമുക്ക്. ഇത് പ്ലസ് മൈനസ്, ഇത് ജനറേറ്റഡ് ഇ ജി, ഇത് ആർ എ, ഐ എ, എല്ലാ അതും. ഓക്കെ, ഇതാണ് ഇതാണ് നിങ്ങളുടെ ആർമേച്ചർ വൈൻഡിങ് കേട്ടോ. ഈ ഐ എ ഇതാണ് നമ്മുടെ ആർമേച്ചർ വൈൻഡിങ്, ഇതാണ് നിങ്ങളുടെ ഫീൽഡ് വൈൻഡിങ്. ഓക്കെ, അപ്പോൾ ഫീൽഡ് വൈൻഡിങ്ങൾ നിങ്ങൾ കണ്ടോ. ഈ ഫീൽഡ് വൈൻഡിങ്ങിനെ സെപ്പറേറ്റ് ആയിട്ട് ഒരു ഡി സി സോഴ്സ് അല്ലെങ്കിൽ ഒരു ബാറ്ററി വെച്ചല്ല എക്സൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് എക്സൈറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റ്ലി എക്സൈറ്റഡ് ഡി സി ജനറേറ്റർ എന്നുള്ള ലെവലിൽ എന്ത് ചെയ്യുന്നത്, ഇവിടെ പറയുന്നു. ഓക്കെ, അതിന് നമ്മളിവിടെ വരുന്ന ഇക്വേഷൻസും കൂടി നമ്മുടെ കയ്യിലുണ്ടാവണം. ഇവിടെ നിങ്ങൾക്ക് ഓർത്തി നോക്കിയാൽ മനസ്സിലാക്കാം, ഇത് ആർമേച്ചർ കറണ്ട് ഐ എ ആണ്, ഇതെന്താണ് ലോഡ് കറണ്ട് ഐ എ ആണ്, ഐ എൽ ആണ്. അപ്പോൾ ഇവിടെ ഒന്നാമതായിട്ട് പറയാം, ഈ ഐ എ തന്നെയല്ലേ ഇവിടെ ഐ എല്ലിലൂടെ ഫ്ലോ ചെയ്യുന്നത്. സോ ഐ എ ഈസ് ഈക്വൽ ടു ഐ എൽ ആണ്. ഓക്കെ, പിന്നെ അടുത്തത് നമ്മൾ അറിയേണ്ട ഒരു പോയിന്റ്, ഇവിടുത്തെ ടെർമിനൽ വോൾട്ടേജ്, ഈ വി എന്ന് വിളിക്കുന്നവരാണ് ടെർമിനൽ വോൾട്ടേജ്. ഈ വി എന്ന് പറഞ്ഞാൽ ജനറലി എന്തായിരിക്കും, വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കെ വി എൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, പ്ലസ് മൈനസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കിട്ടും, റൈസ് ആണ് വരുന്നത്. അപ്പോൾ ഇ ജി മൈനസ് എന്താണ് വരിക, ഐ എൽ ആർ എന്നോ അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ഐ എ ആർ എന്നോ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ റെപ്രസെൻ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ വി സി ഈക്വൽ ഇ ജി മൈനസ് ഐ ആർ എ. പിന്നെ അടുത്ത് അറിയേണ്ടത് ഒരു പോയിന്റ് എന്ന് വെച്ചാൽ, ഇവിടെ ഡെവലപ്പ് ചെയ്യുന്ന ഇലക്ട്രിക്കൽ പവർ, നമ്മൾ ജനറേറ്റർ ആണല്ലോ, ജനറേറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ് പ്രത്യേകത, മെക്കാനിക്കലിന് ഇലക്ട്രിക്കലിലേക്ക് വരുന്നത്. അപ്പോൾ ലാസ്റ്റ് ലോഡിൽ ഏത് ഔട്ട്പുട്ടാണ് ഉണ്ടാവുക, ഇലക്ട്രിക്കൽ ഔട്ട്പുട്ട് അല്ലേ. സോ ഇലക്ട്രിക്കൽ പവർ ഡെവലപ്പ്ഡ്,
Electrical power developed എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? It will be generally EG into IA. Okay. അപ്പം ഡെവലപ്പ് ചെയ്യുന്ന പവർ ഇവിടെ ഈ ആർമേച്ചറിൽ ഡെവലപ്പ് ചെയ്യുന്ന പവറാണ്. ഈ ആർമേച്ചറിൽ ഡെവലപ്പ് ചെയ്യുന്ന പവർ ഇ ജി ഇൻറ്റു ഐ എ. ഇനി പവർ ഡെലിവേർഡ് ടു ലോഡ്, ലോഡിലേക്ക് ഡെലിവർ ചെയ്യുന്ന പവർ എന്ന് പറഞ്ഞാൽ ഈ ലോഡിൻ്റെ അക്രോസുള്ള പവർ, അതാരാണ്? ഈ വിയും ഈ ഐ എല്ലും. സോ വി ഇൻറ്റു ഐ എ. ഇത് നിങ്ങൾ എപ്പോഴും സൂക്ഷിച്ച് വെച്ചാൽ ഇത് എല്ലാത്തിലും സെയിം ആണ്. അതുകൊണ്ട് ഞാൻ ഇനി എല്ലാത്തിലും ഇത് പറയില്ല. അപ്പോൾ ഇലക്ട്രിക്കൽ പവർ ഡെവലപ്പിടുന്നോ നമുക്ക് എന്ത് ചെയ്യാം പറയാം, അത് ഇ ജി ഇൻറ്റു ഐ എ എന്ന് പറയാം. പവർ ഡെലിവേർഡ് ലോഡ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, വി ഇൻറ്റു ഐ എൽ എന്നുള്ള ലെവലിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ അനലൈസ് ചെയ്യാം. സോ അതാണ് നമ്മുടെ സെപ്പറേറ്റ്ലി എക്സൈറ്റഡ് ആയിട്ട് വരുന്നത്. ഇനി അടുത്തത് നമ്മുടെ സെൽഫ് എക്സൈറ്റഡിലെ മൂന്ന് ടൈപ്പാണ്, സെൽഫ് എക്സൈറ്റഡിലെ മൂന്ന് ടൈപ്പാണ് വരുന്നത്. അതിലാദ്യം നമ്മുടെ സീരീസും ഷണ്ടും നമുക്കിപ്പോൾ ജസ്റ്റ് അതിൻ്റെ കാര്യങ്ങൾ പറയാം. കോമ്പൗണ്ട് നമുക്ക് വേറെ കോമ്പൗണ്ടിൻ്റെ ക്വസ്റ്റ്യൻ വരും. അപ്പോൾ നമുക്ക് കോമ്പൗണ്ടിൻ്റെ ക്വസ്റ്റ്യൻ അത് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ ഡീൽ ചെയ്യണം, കാരണം അതിൻ്റെ രണ്ട് ടൈപ്പൊക്കെ വരുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ഇതിൽ ആദ്യത്തെ സീരീസ് ജനറേറ്ററാണ്. സീരീസ് ജനറേറ്ററിൻ്റെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം, എന്താണ്? സീരീസ് ആണ് അല്ലേ. അപ്പോൾ അതായത് ഇവിടെ ഫീൽഡ് വൈൻഡിങ്ങും നിങ്ങൾ ആകെ ഇതേ ശ്രദ്ധിക്കേണ്ടു. ആ ഫീൽഡ് വൈൻഡിങ്ങും അതുപോലെ തന്നെ ആർമേച്ചർ എങ്ങനെ കണക്ട് ചെയ്യുന്നുള്ള കാര്യം മാത്രമേ നോക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഫീൽഡ് വൈൻഡിങ് ഈസ് കണക്റ്റഡ് ഇൻ സീരീസ് അല്ലേ. ഫീൽഡ് വൈൻഡിങ് ഈസ് കണക്റ്റഡ് ഇൻ സീരീസ് വിത്ത് ആർമേച്ചർ വൈൻഡിങ്. ഓക്കെ. ആർമേച്ചർ വൈൻഡിങ്ങുമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, സീരീസ് ആയിട്ട് എന്ത് ചെയ്യുന്നു, കണക്ട് ചെയ്യുന്നു അല്ലേ. അപ്പോൾ എന്താണ് പ്രത്യേകത, മൊത്തം ആർമേച്ചർ കറണ്ട് ഇതിലൂടെ ഫ്ലോ ചെയ്യുന്നുണ്ടാവും, നമ്മളെ സീരീസ് വൈൻഡിങ്ങിലൂടെ ഫ്ലോ ചെയ്യുന്നുണ്ടാവും, അതുപോലെ തന്നെ ലോഡിലൂടെ എന്ത് ചെയ്യുന്നുണ്ടാവും, ഫ്ലോ ചെയ്യുന്നുണ്ടാവും അല്ലേ. അപ്പോൾ അത് സിമ്പിളായിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് രണ്ടിൻ്റെ കമ്പാരിസൺ ഞാൻ ഇവിടെ തന്നെ ഇപ്പം തന്നെ പ്ലോട്ട് ചെയ്ത് തരാം. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒരുമിച്ച് എന്ത് ചെയ്യാം, അനലൈസ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഒരു ഫിഗർ, അടുത്തൊരു ഫിഗർ ഞാനിവിടെ വരയ്ക്കാം. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ആർമേച്ചറിൻ്റെ കാര്യങ്ങൾ വരുന്നത്. അത് നിങ്ങൾക്ക് ഒരുമിച്ച് വരുമ്പോൾ നമുക്കത് കുറച്ചും കൂടി അത് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് അത് മാറും. സോ ഇത്രയുള്ള കാര്യങ്ങൾ. ഇതിനെ ഇവിടുത്തെ ഫീൽഡ്, ഇതിനെയാണ് ഫീൽഡ് വൈൻഡിങ് എന്ന് പറഞ്ഞത്. അപ്പോൾ ആർ എസ് സി എന്ന് ഞാൻ പറയുന്നത്, ആർ എസ് സി എന്ന് വെച്ചാൽ സീരീസ് ഫീൽഡ് വൈൻഡിങ് എന്നുള്ള ലെവലാണ് ഓർക്കേണ്ടത്. അതുപോലെ തന്നെ ഇവിടെ ഞാൻ ആർ എ എന്ന് പറയുന്നു, അതായത് ആർമേച്ചറിൻ്റെ റെസിസ്റ്റൻസ് ആണ്. ഇവിടെ എല്ലാതും ഐ എ ആണ്, ഐ എ ആണ്. കാരണം എന്താണ്, ഇത് ആർമേച്ചറുമായല്ലേ, ഇത് ആർമേച്ചറിനെയാണ് ഈ സാധനം റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഓക്കെ. ഇതാണ് നിങ്ങളുടെ ആർമേച്ചർ, ഇതാണ് നിങ്ങളുടെ ഫീൽഡ്, ഫീൽഡ് വൈൻഡിങ്. ഓക്കെ. അപ്പോൾ ഇതിലെ ഇതാണ് ജനറേറ്റഡ് ഇ എം എഫ്, ഇതിൽ ഐ എ ഉണ്ട്, പിന്നെ ഇതിലൂടെ ഐ എൽ ലോഡിലൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ട്, ഇവിടെ ടെർമിനൽ വോൾട്ടേജ് വി. അപ്പോൾ ഇതെന്താണ്, ഇത് ലോഡായിട്ടാണ് മാറുന്നത്. ക്ലിയർ ആണല്ലോ. അപ്പോൾ ഇതിലെ ലോഡ് കറണ്ട് ഇങ്ങനെ ഫ്ലോ ചെയ്യുന്നു, എന്നിട്ട് ഇങ്ങനെ തിരിച്ച് ഇങ്ങോട്ടേക്ക് വരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ, യെസ്, അതിപ്പോൾ സീരീസ് ജനറേറ്റർ ആണ്. ഈ വരച്ചിരിക്കുന്നതാണ് നിങ്ങളുടെ ഷണ്ട് ജനറേറ്റർ. ക്ലിയർ ആയോ? ഈ വരച്ചിരിക്കുന്നതാണ് നിങ്ങളുടെ എന്ത്, ഷണ്ട് ജനറേറ്റർ. അപ്പോൾ ഷണ്ട് ജനറേറ്ററിൽ ഇതാണ് നിങ്ങളുടെ ലോഡ്, ഇതിലൂടെയാണ് നിങ്ങളുടെ കറണ്ട് ഐ എൽ വരുന്നത്, ഇതാണ് നിങ്ങളുടെ ടെർമിനൽ വോൾട്ടേജ് വി വരുന്നത്. ഇതാണ് നമ്മുടെ ജനറേറ്റഡ് ഇ എം എഫ് ഇ ജി, ഇത് ഐ എ, ഇത് ആർ എ. ഓക്കെ. ഇതാണ് നിങ്ങളുടെ ആർ ഷണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ, ഷണ്ട് ജനറേറ്ററിൽ നിങ്ങൾ ഇവിടുത്തെ നേരത്തെ നമ്മൾ സീരീസ് വൈൻഡിങ് എന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ നിങ്ങൾ ഷണ്ട് വൈൻഡിങ് എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ ഇവിടുത്തെ ഫീൽഡ് വൈൻഡിങ് തന്നെയാണ് അത് ജനറലി പറയുന്നത്. പക്ഷേ ഫീൽഡ് വൈൻഡിങ് നമ്മൾ ഷണ്ട് ആണെന്ന് പറയാം. കാരണം എന്താ അറിയോ, ആ ഫീൽഡ് വൈൻഡിങ് കണക്ട് ചെയ്യുന്നത് നിങ്ങളുടെ ആർമേച്ചറായിട്ട് പാരലലി ആണ്. ദ ഫീൽഡ് വൈൻഡിങ് ഈസ് കണക്ട് ഇൻ പാരലൽ വിത്ത് ദ ആർമേച്ചർ വൈൻഡിങ്. ഓക്കെ. ആർമേച്ചർ വൈൻഡിങ് പാരലി ആയിട്ട് കാണാം. അപ്പോൾ പാരലലി എന്ന് പറയാൽ നമുക്ക് ഷണ്ടായിട്ട് കണക്ട് ചെയ്യുന്നു പറയാം. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു, അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നത്, അവിടെ അനലൈസ് ചെയ്യുന്നത്. ഓക്കെ. അതുപോലെ തന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു പോയിന്റ് എന്ന് വെച്ചാൽ, ഇവിടുത്തെ ഈ സീരീസ് വൈൻഡിങ്ങിൻ്റെ അല്ലെങ്കിൽ സീരീസ് ജനറേറ്ററുകളെ നമ്മൾ കണക്ട് ചെയ്യുന്നത് എന്താണ്, സീരീസ് വൈൻഡിങ്ങൾ ജനറേറ്റ് ചെയ്യുന്ന സീരീസ് റെസിസ്റ്റൻസ് ആണ്, ആർ എസ് സി എന്നാണ് നമ്മൾ പറയുക. ഓക്കെ. അതുപോലെ തന്നെ ഇവിടെ കണക്ട് ചെയ്യുന്നത് ഇതാണ് എന്താണ്, ഇത് ഷണ്ട് റെസിസ്റ്റൻസ് ആണ്. ഇത് സീരീസ് റെസിസ്റ്റൻസും ഇത് ഷണ്ട് റെസിസ്റ്റൻസും. ഈ സീരീസ് റെസിസ്റ്റൻസിൻ്റെ പ്രത്യേകതയുണ്ട്, ഇറ്റ് ഈസ് ഹാവിങ് ഓൺലി എ ഫ്യൂ ടേൺസ് ഓഫ് തിക്ക് വയർ ആൻഡ് ഇറ്റ് ഈസ് ഹാവിങ് ലോ റെസിസ്റ്റൻസ്. അപ്പോൾ ഒരു ലോ റെസിസ്റ്റൻസ് വയറിനെയാണ് നമ്മളിവിടെ കീപ്പ് ചെയ്യുന്നത്. ഓക്കെ. അപ്പോൾ സീരീസ് ഫീൽഡിൽ കണക്ട് ചെയ്യുന്നത് ചിലപ്പോഴും ലോ റെസിസ്റ്റൻസും കുറച്ച് ടേൺസും കുറച്ച് റെസിസ്റ്റൻസ്, ലോ റെസിസ്റ്റൻസ് ആയിരിക്കും. ഷണ്ട് വൈൻഡിങ്ങിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഇറ്റ് ഈസ് ഹാവിങ് ഹൈ റെസിസ്റ്റൻസ്, ഹൈ റെസിസ്റ്റൻസ്
ആൻഡ് ഈസ് ഹാവിങ് മെനി നമ്പർ ഓഫ് ടേൺസ് കുറേ ടേൺസ് ഉണ്ട് ഓഫ് തിൻ വയർ അല്ലെങ്കിൽ ഫൈൻ വയർ എന്നുള്ള ലെവൽ നമുക്ക് റെപ്രസെൻ്റ് ചെയ്യാം ഓക്കെ ഇതാണ് നിങ്ങളുടെ ഷണ്ട് റെസിസ്റ്റൻസ് ആയിട്ട് വരുന്നത് ക്ലിയർ ഇതാണ് രണ്ട് ഇതിൻ്റെ കൺസെപ്റ്റുകളായിട്ട് എന്ത് ചെയ്യുന്ന വ്യത്യാസം വരുന്നത് ഓക്കെ ഇനി ഇതിൻ്റെ ഇക്വേഷൻസ് ഉണ്ട് ഇക്വേഷൻസ് നിങ്ങൾ ഓർത്താൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും അതായത് ഇവിടെ ആർമേച്ചർ കറണ്ടും ഇതിലെ പോകുന്ന കറണ്ടിനെ നമുക്ക് സീരീസ് വേണമെങ്കിൽ ഐ എസ് സി എന്ന് റെപ്രസെൻ്റ് ചെയ്യാം ഇതാണ് നിങ്ങളുടെ ഐ എൽ ഇത് മൂന്നും എന്താണ് ഒരു സീരീസ് ജനറേറ്ററിനെ സംബന്ധിച്ചിടത്തോളം ഒരു സീരീസ് ജനറേറ്ററിനെ സംബന്ധിച്ചിടത്തോളം ഇത് മൂന്നും എന്താണ് സെയിം ആണ് അല്ലേ ഇത് മൂന്നും സീരീസ് ജനറേറ്ററിനെ സംബന്ധിച്ചിടത്തോളം ഈ ഐ എയും ഐ എല്ലും ഐ എസ് സിയും എന്താണ് സിമിലർ ആണ് അത് തന്നെയാണ് ഈ ലോ ടോട്ടൽ കറണ്ട് ഞാൻ വേണമെങ്കിൽ ഐ എന്നുള്ള ലെവലിൽ റെപ്രസെൻ്റ് ചെയ്യാം അല്ലേ ടെർമിനൽ വോൾട്ടേജിൻ്റെ പ്രത്യേകത എന്താ ഇ ഇസ് ഈക്വൽ ടു വി ജി മൈനസ് ഐ ഇൻറ്റു ആരൊക്കെ വരുന്നുണ്ട് ഇവിടെ നമുക്ക് രണ്ട് റെസിസ്റ്റർ വരുന്നുണ്ട് ആർ എയും വരുന്നുണ്ട് ആർ എസ് സിയും വരുന്നുണ്ട് അപ്പോൾ ഐ ഇൻറ്റു ആർ എ പ്ലസ് ആർ എസ് സി എന്നുള്ള ലെവലിൽ നമുക്ക് എന്ത് ചെയ്യാൻ വരാം അല്ലേ പിന്നെ ഞാൻ പറഞ്ഞു പവർ ഡെലിവറി ആർമേച്ചർ ഡെവലപ്പ് ചെയ്യുന്ന പവർ എന്ന് പറഞ്ഞാൽ ഇ ജി ഐയും ഇതിൻ്റെ ലോഡിലേക്കുള്ളത് വി ഐ അപ്പോൾ ഈ രണ്ട് ഡിഫറൻസ് നമുക്ക് ഇവിടെ നോട്ട് ചെയ്യാനുള്ളൂ ഇനി ഷണ്ട് ആണെങ്കിൽ എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഷണ്ടിൽ എന്താ ഇത് നിങ്ങളുടെ ലോഡിലേക്കുള്ള കറണ്ട് പ്രശ്നമല്ല ഈ ആർമേച്ചറിൽ നിന്ന് ലോഡിലേക്ക് കറണ്ട് പോവാണ് അതാണ് ജനറേറ്ററിൻ്റെ പ്രത്യേകത കേട്ടോ ജനറേറ്ററിൽ ആർമേച്ചറിൽ നിന്ന് ലോഡിലേക്ക് കറണ്ട് പോവാണ് അപ്പം ആർമേച്ചറിൽ നിന്ന് പോകണം അപ്പോൾ ഇത് ഐ എ ഇതെന്ത് ചെയ്യുന്നത് ഇങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്ലിറ്റ് ചെയ്യുന്നു ഇതിലൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ട് ഐ എസ് എച്ച് എന്ന് പറയുന്നത് അപ്പോൾ നമുക്ക് പറയാം ഐ എ എന്ന് പറയുന്നത് എന്തിനും ഈക്വൽ ആണ് ഇറ്റ് ഈസ് ഈക്വൽ ടു ഐ എൽ പ്ലസ് ഐ എസ് എച്ച് എന്ന് പറയുന്നു ഓക്കെ അതുപോലെ തന്നെ ഈ ഷണ്ട് ഫീൽഡ് റെസിസ്റ്റൻസിന് വേറെ തന്നെ ഒരു ഇക്വേഷൻ ഉണ്ട് ദാറ്റ് ഈസ് ഈക്വൽ ടു വി ഡിവൈഡഡ് ബൈ ആർ എസ് എച്ച് കാരണം ഈ ലോഡിൽ ഇതിൻ്റെ അക്രോസുള്ള വോൾട്ടേജ് വി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അക്രോസുള്ള വോൾട്ടേജ് എന്ത് തന്നെയായിരിക്കും വി തന്നെ ആയിരിക്കും പാരലലി ആണല്ലോ കണക്ട് ചെയ്യുന്നത് അപ്പോൾ വോൾട്ടേജ് സെയിം ആയിരിക്കും അതുകൊണ്ട് തന്നെ ഈ ഐ എസ് എച്ച് എന്ന് പറഞ്ഞാൽ എന്താ നമുക്ക് എഴുതാം വി ഡിവൈഡഡ് ബൈ ആർ എസ് എച്ച് എന്നുള്ള ലെവലിൽ നമുക്ക് എന്ത് ചെയ്യാം എഴുതാം ഓക്കെ ഇതിന് ടെർമിനൽ വോൾട്ടേജ് വി എന്ന് പറഞ്ഞാൽ ഇറ്റ് വിൽ ബി ഈക്വൽ ടു എല്ലാം എപ്പോഴും ഇ ജി ഇൻറ്റു ഇ ജി മൈനസ് ഐ എ ആർ എ തന്നെയാണ് ഇതിൻ്റെ ടെർമിനൽ വോൾട്ടേജ് കാരണം ഇവിടെ ഷണ്ട് ഫീൽഡ് സെപ്പറേറ്റ് ആയിട്ടാണ് ഉള്ളത് അപ്പോൾ അതിനെ കൺസിഡർ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല ഇവിടെ ആര് മാത്രമേ ഉള്ളൂ യെസ് ഈ ഐ എ ആർ എ മാത്രമേ വരുന്നുള്ളൂ ക്ലിയർ ഈ ഇക്വേഷൻസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒട്ടുമിക്ക പ്രോബ്ലംസിനെ നമുക്ക് എന്ത് ചെയ്യാം സോൾവ് ചെയ്തുകൊണ്ട് എടുക്കാം ഓക്കെ അതിനെ ബേസ് കൊണ്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത് പിന്നെ ഷണ്ട് വൈൻഡിങ് ഷണ്ട് മോട്ടറാണ് ജനറേറ്ററായാലും മോട്ടറായാലും കണക്ഷൻ സെയിം ആണ് ഷണ്ട് വൈൻഡിങ് എങ്ങനെ കണക്ട് ചെയ്യുന്നത് വെച്ചാൽ ഇറ്റ് ഈസ് കണക്ടഡ് ഇൻ പാരലൽ വിത്ത് ദ ആർമേച്ചർ വൈൻഡിങ് ആർമേച്ചർ വൈൻഡിങ്ങിന് പാരലൽ ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് കണക്ട് ചെയ്യുന്നത് സീരീസ് വൈൻഡിങ് ആണെങ്കിൽ സീരീസ് വൈൻഡിങ് ഇസ് കണക്ടഡ് ഇൻ സീരീസ് വിത്ത് ആർമേച്ചർ വൈൻഡിങ് ഓക്കെ നമ്മൾ തുടങ്ങിയത് പക്ഷേ ഈ ഒരു ക്വസ്റ്റ്യനല്ല ഇതിൻ്റെ എക്സ്റ്റേണൽ ക്യാരക്ടറിസ്റ്റിക് ബേസ് ചെയ്തിട്ടാണ് ക്യാരക്ടറിസ്റ്റിക്കുകളെ കുറിച്ചുള്ള കൺസെപ്റ്റുകൾ ഞാൻ എന്ത് ചെയ്യാം അടുത്തൊരു ക്ലാസ്സിൽ പറയാം ഓക്കെ അടുത്ത സെഷനിൽ ക്യാരക്ടറിസ്റ്റിക്കിൻ്റെ കൺസെപ്റ്റുകളായിട്ട് എന്ത് ചെയ്യാം ഇത് സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുവരാം ഓക്കെ അപ്പോൾ അതല്ലെങ്കിൽ ഇതിൽ ഈ സെഷനിൽ നമുക്കത് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല ക്യാരക്ടറിസ്റ്റിക് കുറച്ച് പറയാനുണ്ട് സോ അത്രയാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത് ഈ ഒരു സെഷനിൽ പറയാനുള്ളത് കൂടുതൽ കൺസെപ്റ്റുകളായിട്ട് അടുത്തൊരു സെഷനിൽ കാണാം ഓക്കെ ദെൻ താങ്ക് യു